പ്രതികരിക്കുന്നില്ലേ? ഇനി എന്ത് പ്രതികരിക്കാൻ? ഇവിടെ കശ്മീരിൽ നിന്ന് വിമാനം ഇറങ്ങിയതേ ഓർമ്മയുള്ളൂ. അവിടെ നിന്നേ പുള്ളി നിലം തൊടാതെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഡൽഹിയിലാണ് ഇന്നലെ രാത്രി എത്തിയത്. പിന്നെ അഥവാ മിണ്ടണമെങ്കിൽ തന്നെ ഫേസ്ബുക്കിൽ കയറണം. പുള്ളിക്ക് ഫേസ്ബുക്കിലെ മിണ്ടാട്ടം വരും. മുഖത്ത് നോക്കി പറയാൻ എനിക്കറിയൂല. KT ജലീൽ എല്ലാ പരിപാടികളും റദ്ദാക്കി ദില്ലിയിൽ നിന്ന് നാട്ടിലേക്ക് മടങ്ങി. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം നാട്ടിലേക്ക് മടങ്ങാനായിരുന്നു നേരത്തെ തീരുമാനിച്ചിരുന്നത്. എന്നാൽ പുലർച്ചെ 3 മണിക്ക് ജലീൽ കേരള ഹൗസിൽ നിന്ന് പോയി. പണ്ട് ബസ് സ്റ്റാൻഡിൽ ഇഞ്ചി മുട്ടായി വിറ്റോണ്ട് നടന്നിരുന്നവരാ. ഇരുട്ടി വെളുത്തപ്പോഴേക്കും പിന്നെ ഡൽഹിയിൽ തീരെ ഇരിപ്പുറയ്ക്കൂല. പാകിസ്ഥാന്റെ ഭാഷയിലാണല്ലോ സംസാരിച്ചത്. അപ്പൊ പിന്നെ ജലീലിന് എങ്ങനെ ഇരിപ്പുറയ്ക്കും? എങ്ങോട്ടെങ്കിലും ഇറങ്ങി ഓടിയാ മതി എന്നാണ് ഇപ്പൊ പുള്ളിക്ക്. ആര് പറഞ്ഞു ജലീലിക്ക നിങ്ങൾ ആർക്കും വേണ്ടെന്ന്? എല്ലാരും തപ്പി ഇറങ്ങിയതേ ഉള്ളൂ. എത്തും, വീട്ടിലെത്തുമെന്ന് പ്രതീക്ഷിക്കാം. പുള്ളി ഇന്നലെ ഡൽഹിയിൽ നിന്ന് ഇറങ്ങിയ ഉടനെ ഓടിയതാണ്. അസദ് കശ്മീർ പരാമർശത്തിൽ ഡൽഹി പോലീസിനാണ് ആദ്യം പരാതി എത്തിയത്. അതോടുകൂടി പോലീസ് വെറുതെ ഇരിക്കൂല എന്ന് പുള്ളിക്ക് പിടികിട്ടി. അറസ്റ്റ് ഉണ്ടാകുമെന്ന് ചില സൂചനകൾ കിട്ടി. ഡൽഹി തന്നെ നിന്നാലല്ലേ കുഴപ്പമുള്ളൂ. മുങ്ങി, ഉടനടി മുങ്ങി. ദാ വന്നു, ദേ പോയി. ഇതായിരുന്നു അവസ്ഥ. കശ്മീരിൽ നിന്ന് വിമാനം ഇറങ്ങുന്നു, അവിടെ നിന്ന് മുങ്ങുന്നു. ഇന്ന് പുലർച്ചെ 3 മണിക്ക് ഇവിടെ നിന്ന് സ്ഥലം വിട്ടു എന്നാണ് അറിയാൻ കഴിയുന്നത്. 5:30 ഒരു വിമാനം കോഴിക്കോടേക്കുണ്ട്. ആ വിമാനത്തിൽ അദ്ദേഹം പോയി എന്നാണ് അറിയുന്നത്. നിയമസഭാ സമിതി ഇന്നലെ അർദ്ധരാത്രിയാണ് ഡൽഹിയിലെത്തിയത്. കൂടെ എത്തിയവർ പോലും അറിഞ്ഞില്ല ജലീൽ എങ്ങോട്ട് പോയെന്ന്. രാവിലെ അവരെഴുന്നേറ്റ് നോക്കുമ്പോൾ പുള്ളി നേരം പുലരും മുൻപേ മുങ്ങി. പണ്ടും പോയിട്ടുണ്ട് പുള്ളിക്ക്. അല്ലെങ്കിൽ ഈ വെളിച്ചത്തിൽ ഇറങ്ങി നടക്കുന്ന ഇഷ്ടമല്ല. പണ്ട് ഓർമ്മയില്ലേ നമ്മുടെ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് ഖുറാൻ വിഷയത്തിൽ ഈന്തപ്പഴം ചോദ്യം ചെയ്യലിന് ED വിളിപ്പിച്ചപ്പോഴേ 97, 98, 99, 99, 100. രാവിലെ 6 മണി ആയതേ ഉള്ളൂ. തലയിൽ ഒരു തുണിയൊക്കെ ഇട്ട് ED ഓഫീസിന്റെ തൂണും ചാടി ഒരാൾ നിൽപ്പുണ്ടായിരുന്നു. സെക്യൂരിറ്റി പോലും അപ്പോഴാണ് കാണുന്നത് നമ്മുടെ ജലീലിക്ക. ഇതിപ്പോ അല്പം കൂടി നേരത്തെ ആയെന്നേ ഉള്ളൂ. 3 മണിക്ക് പുറപ്പെട്ടു. CPM ജലീലിനെ തള്ളിപ്പറഞ്ഞ സാഹചര്യത്തിൽ കൂടിയാണ് ഈ മുങ്ങലെന്നാണ് കേൾക്കുന്നത്. കേരള ഹൗസിന് പുറത്തും ഇച്ചിരി കൈവിട്ട കളി ഉണ്ടാവൂന്ന് പുള്ളിക്ക് പേടിയുണ്ടായിരുന്നു. അങ്ങനെ പുള്ളി മുങ്ങി. എനിക്ക് ഫോൺ വന്ന സമയത്ത് ഞാനും എന്റെ ഭാര്യ സുഖമായിട്ടൊരു പുതപ്പിനടി കിടന്ന് ഉറങ്ങുമായിരുന്നു. ആ പുതപ്പിനടിയിൽ നിന്ന് ഒറ്റ വരവായിരുന്നു കൂടെ. ജലീലിനെതിരെ കേസെടുക്കാൻ ഡൽഹി പോലീസ് ആലോചിച്ചിരുന്നു. കേരള ഹൗസിലാണല്ലോ പുള്ളി. അവിടെ എത്തി മൊഴിയെടുക്കുമെന്നും ചില സൂചനകൾ കിട്ടി. ഇതിനിടെ ജലീൽ ആരോടും പറയാനൊന്നും നിന്നില്ല. ചോദിക്കാനും പറയാനും നിന്നാലാണല്ലോ ഇതൊക്കെ ലീക്കാവുന്നത്. പുതിയ ഉടുപ്പൊക്കെ എടുത്തിട്ടു. കണ്ടില്ലേ വേഷവും പത്രാസൊക്കെ കണ്ടില്ലേ? വെള്ളയൊന്നുമില്ല. ആളറിയാതിരിക്കാനാണെന്ന് തോന്നുന്നു. ജാക്കറ്റൊക്കെ ഇട്ടാണ് മുങ്ങിയത്. എന്തായാലും ഒരു കാര്യം സത്യമാണ്, KT ജലീലിനെ ഇങ്ങനെ കയറൂരി വിടുന്നത് അങ്ങേയറ്റം അപകടകരമാണ്. നമ്മളാരാണാവോ? വകയിലൊരു അമ്മാവനാ. ഒരു ചരിത്ര അധ്യാപകനാണത്ര. തീർന്നിട്ടില്ല, പണി വേറെയും വരുന്നുണ്ട്. ജലീലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഈ പ്രതിഷേധത്തിലോ കേസിലോ ഒന്നും ഒതുങ്ങത്തില്ല. നിയമസഭയ്ക്കും ചട്ടലംഘനമാകൂന്നാണ് കേൾക്കുന്നത്. നിയമസഭാ അംഗങ്ങളുടെ പെരുമാറ്റച്ചട്ടം പ്രത്യക്ഷത്തിൽ തന്നെ ജലീൽ ലംഘിച്ചു കഴിഞ്ഞു. പെരുമാറ്റച്ചട്ടത്തിൽ സൂചിപ്പിച്ചിരിക്കുന്ന 27, 49 ഇതിനെല്ലാം ഘടകവിരുദ്ധമാണ് നമ്മുടെ ജലീലിക്കയുടെ ഇന്ത്യ വിരുദ്ധ പരാമർശം. ഒരു MLA കിടന്നു പൊടി. സ്പീക്കർക്ക് ജലീലിനെതിരെ നടപടിയെടുക്കാം. വിഷയം പരാതിയായി സ്പീക്കർക്ക് മുന്നിൽ ആരെങ്കിലും ഒന്ന് എത്തിച്ചാൽ മതി. അതെല്ലാവരുടെ സഹകരിച്ചൊന്ന് നടപ്പിലാക്കി കൊടുത്താൽ പുള്ളിക്ക് കുശാലാകും. ഇതിനൊപ്പം തന്നെ ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ. ഈ ജലീലിക്കെ ജയിപ്പിച്ച് സഭയിലേക്ക് വിട്ടവർക്ക് നന്ദി കേട്ടോ. എൻ അൻപത്തായ കുലമേ, എൻ രത്തത്തിൻ രത്തമേ. இந்த அண்ணன் சொல்றது என்னன்னு வச்சா ഞാൻ പോരാ.